ഞാൻ എൻ്റെ കോളേജിൽ ചെന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം എന്നെ ഒരു ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ കോളേജിൽ ഓരോ കുട്ടികൾക്കും ഓരോ ടീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കോളേജിൽ പ്രശ്നമുണ്ടോ, പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നമുക്ക് ഏത് മേഖലയിലാണ് ഇഷ്ടം എന്നൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അന്ന് ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കോണ്ടൻറ് ക്രിയേഷൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ഈ കോണ്ടൻറ് ക്രിയേഷൻ ഇഷ്ടമുള്ളവർ, ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവർ, ബ്ലോഗ് എഴുതാൻ താല്പര്യമുള്ളവർ, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാക്കി നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ഒരു ട്രിപ്പ് കൊണ്ടുപോകും. അത് നമ്മൾ ട്രിപ്പായിട്ടാണ് കാണുന്നത്. അവിടെ അത് ഫീൽഡ് വിസിറ്റ് എന്ന് പറയും. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പോയത് ഗുരുദ്വാരയിലാണ്. വെറും ഗുരുദ്വാരയല്ല, അവിടെ നേർച്ചയായിട്ട് നമ്മൾ കൊടുക്കുന്നത് എയറോപ്ലെയിനാണ്. അതിൻ്റെ പിന്നിലുള്ള കഥ പറഞ്ഞുകൊണ്ട് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗുരുദ്വാരയിൽ പോണതും ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കുന്നതും ഒക്കെ കാണിച്ചുകൊണ്ടൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോർട്സിൻ്റെ ക്യാപ്ഷൻ്റെ തൊട്ട് മുകളിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക. അടിപൊളി വ്ലോഗാണ്. അപ്പോൾ നിങ്ങൾക്കും അറിയാമല്ലോ പഞ്ചാബിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ശരി, ബൈ.